രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ പ്രഭുജി. രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം. കൃഷ്ണ. ഒരു സെക്കൻഡ് കേട്ടോ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ചരപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതി की जय गुरुदेव की जय. आनंद गौड़ी वैष्णव भक्त की. हरे कृष्ण. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മുടെ ചാപ്റ്റർ 17 സ്ലൈഡ് വരെ. 17 അല്ലേ? 17ാമത്തെ സ്ലൈഡ് വരെ ആയി. എന്താ ചാപ്റ്റർ എന്തായിരുന്നു നമ്മള്? 8 കഴിഞ്ഞു. കഴിഞ്ഞില്ല. 7 പഠിപ്പിക്കുന്നത്. 7-ാം അധ്യായത്തിലെ 17 സ്ലൈഡ്. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ. അതില് ഇനി ഭക്തി 86ാമത്തെ പേജ്. 17-ാമത്തെ സ്ലൈഡ് വരെ എടുത്തു. അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കായിക ആണ് എടുത്തത്.
ഹരേ കൃഷ്ണ. നെറ്റ് പോയതാ? ഹരേ കൃഷ്ണ. പ്രഭുജി എത്തിയില്ലേ? പ്രഭു വന്നിട്ട് പോയെന്ന് തോന്നുന്നു. നിഷാ മാതാജി എന്താണ് ആലോചിച്ചോണ്ടിരിക്കുന്നത്? നിഷാ മാതാജി മൂട്ടാണോ അൺമൂട്ട് ചെയ്ത? ജയലക്ഷ്മി മാതാജി, ലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ് പോയതായിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രഭുജി വരുന്നവർക്ക് ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇട്ടിട്ടുണ്ട് മാതാജി. ശ്രീജ മാതാജി ഇന്നലെ പ്രഭു കിട്ടുന്നില്ല. പറഞ്ഞില്ലായിരുന്നോ കുമ്പിടുന്നതിന്റെ, കൃഷ്ണന്റെ മുന്നിൽ കുമ്പിടുന്നതിനെ പറ്റിയിട്ട് പറയാവുന്ന, അല്ല പ്രദക്ഷിണം വെക്കുന്നതിനെ പറ്റി പറയാവുന്ന? അതെ അതെ, അത് നമ്മൾ ഒരു ചാപ്റ്റർ കഴിഞ്ഞു പോയി. നമ്മൾ അടുത്ത ചാപ്റ്ററിലാണ് വരുന്നത്. അത് പറയാൻ അടുത്ത ചാപ്റ്ററിൽ 8ാമത്തെ ചാപ്റ്ററിലാണ് ഇത് വരുന്നത്. അത് 8ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഇന്നലെ അറിയാണ്ട് 8ാമത്തെ ചാപ്റ്ററിലേക്ക് പെട്ടെന്ന് ചാടി. നമുക്ക് 7ാമത്തെ ചാപ്റ്റർ കഴിഞ്ഞ 8ാമത്തെ ചാപ്റ്ററിൽ വരുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടാ. ഹരേഷ്ണ വരുന്നു, ഇന്നെ വരും. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. പ്രഭുജി പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേഷ്ണ പ്രഭു. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഹരേഷ്ണ. ഹരേഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേഷ്ണ. അപ്പൊ ഇതിൽ ഇതുപോലെ തന്നെ നമ്മൾ പറഞ്ഞപ്പോ ഇവൻ സന്യാസിമാരോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയോഗ്യരായ ശിഷ്യരെ സ്വീകരിക്കരുതെന്ന് പറയുന്നുണ്ട് അല്ലെ. അയോഗ്യരായ ശിഷ്യരെ സ്വീകരിക്കരുത്. കാരണം ശിഷ്യരായിട്ട് വരുന്നവരെ ശരിക്കും അവര് അതിനാണ് വരുന്നെന്ന്, അതിലൊരു പ്രായോഗികമായിട്ടുള്ള ആഗ്രഹമുണ്ട് എന്നുള്ളവരെ ശരിക്കും പറഞ്ഞ് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അതിനുശേഷം മാത്രമേ അവരെ സ്വീകരിക്കരുത്. അതും നമ്മളോട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ചുരുക്കി പറഞ്ഞാല് നമ്മളായാലും ആ പാതയിലേക്ക് കടക്കുന്നതിന് മുന്നേ ശരിക്കും നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. നമ്മ അതിന്റെ പ്രാക്ടീസ് സ്ഥിരമായിട്ട് ചെയ്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാം, എനിക്കിത് ചെയ്യാൻ കഴിയും എന്നൊക്കെ ആയതിനു ശേഷം അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കാൻ പാടുള്ളൂ. നമ്മൾ പെട്ടെന്ന് എടുത്ത് ഭക്തി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ അതിന്റെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് കയറുമ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറണം. അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഇപ്പൊ നമ്മുടെ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനെ 10ാം ക്ലാസ്സിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയിൽ പോകരുത്. 1, 2, 3, 3 അങ്ങനെ കയറി പോകണമെന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ചിലപ്പോ ശിഷ്യന്മാരായിട്ട് വരുന്നവര് അവർക്ക് അതിനോട് വലിയ പെട്ടെന്നുള്ള ഒരു ആകർഷണം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ചിലപ്പോൾ അവർ വിട്ടുപോകും. അപ്പൊ അത് കാരണം കൊണ്ട് അവരെ കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം പറയുന്നത്. അതിനുശേഷമേ ശിഷ്യരായിട്ട് സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇതും സന്യാസിമാർ ആചാര്യന്മാരോട് തന്നെ പറയുന്ന ഒരു കാര്യമാണ്. ഒരു യഥാർത്ഥ ആത്മീയഗുരുവിന് പാണ്ഡിത്യം പ്രകടിക്കുന്നതിന് വേണ്ടി മാത്രം ഏറെ പുസ്തകം വായിക്കേണ്ട കാര്യമില്ല. ആത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ പാണ്ഡിത്യം പ്രകടിപ്പിക്കേണ്ട വ്യക്തിയല്ല. പാണ്ഡിത്യം വേണം,
പാണ്ഡിത്യം ആവശ്യമാണ് ആത്മീയ ഗുരുവിന്. പക്ഷെ പാണ്ഡിത്യം മാത്രം പോരാ. പാണ്ഡിത്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആത്മീയ ഗുരു ആവില്ല. അതാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പലയിടത്തും പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വായനയുടെ പരിപ്പ് വർദ്ധിപ്പിക്കേണ്ടതില്ല. ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അതായത് ഭക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ബാക്കിയുള്ളതിന് ഇമ്പോർട്ടൻസ് കുറയ്ക്കുക. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട, അത് പഠിക്കേണ്ട, അതിനെപ്പറ്റി എന്നല്ല പറയുന്നത്. ഫസ്റ്റ് ഭക്തിക്ക് തന്നെ കൊടുക്കണം എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിൽ ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിന് ഉത്സാഹികളല്ല. ഒരു സേവനം എന്ന രീതിയിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിന് അത്തരം ശിഷ്യന്മാരെ ആചാര്യന്മാർ പ്രോത്സാഹിപ്പിക്കും. രണ്ട് കാര്യവും പറയുന്നുണ്ട്. ക്ഷേത്ര നിർമ്മാണമാണ് ആത്മീയ ചിന്ത, അതല്ല. അതായത് ഭക്തി വേറെ, ക്ഷേത്ര നിർമ്മാണം വേറെ, രണ്ടും രണ്ടാണ്. ശരിക്കും കനിഷ്ക ലെവലിലുള്ള വ്യക്തികൾക്കാണ് എന്താണ് ക്ഷേത്രത്തിന്റെ ആവശ്യം. താഴ്ന്ന ലെവലിലുള്ള അവർക്ക് ആവശ്യമാണ്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അപ്പൊ പിന്നെ ഇതിന് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഒരു വർഷം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രം തന്നെ ആവശ്യമില്ലാന്ന് തോന്നും. പിന്നെ നമുക്ക് ഭക്തി തന്നെ ആവശ്യമില്ലാന്ന് തോന്നും. അത് നിരീശ്വരവാദത്തിലേക്ക് കടക്കും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം ആവശ്യമാണ്. പക്ഷെ ഏറ്റവും ഉയർന്ന വ്യക്തികൾ, ആ ഉയർന്ന തലത്തിൽ എത്തിയവർക്ക് പിന്നെ ക്ഷേത്രവും മനസ്സൊക്കെ ഒരേപോലെയാവും. അപ്പൊ അത് കാരണം കൊണ്ട് അവരോട് പറയുന്നതാണ് ക്ഷേത്രത്തിനല്ല, ക്ഷേത്രം അന്ന് ആവശ്യമാണ്. അതാണ് പറഞ്ഞത്. ക്ഷേത്ര നിർമ്മാണം മാത്രമല്ല ജീവിത ലക്ഷ്യം, പക്ഷെ അന്ന് ക്ഷേത്രം ആവശ്യമാണ്. ക്ഷേത്രം അങ്ങനെ ചെയ്യുന്നവരോട് അവരെ പ്രോത്സാഹിപ്പിക്കുക, ഒരു കുഴപ്പമില്ല. കാരണം എന്താണ്, നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഭഗവാനെ കീർത്തിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണത്. അപ്പൊ അങ്ങനെ എല്ലാവരും അതിൽ വരും. അപ്പൊ അതായത് കനിഷ്ക ലെവലിലുള്ള വ്യക്തികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള സ്ഥലം തന്നെയാണ് ക്ഷേത്രം. ഉയർന്ന ലെവലിൽ പറയുമ്പോൾ എല്ലാതും ശരിയാണ്. ഭഗവാൻ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ കനിഷ്ക ലെവലുകൾക്ക് ആ ക്ഷേത്രത്തിൽ മാത്രം ഭഗവാനെ കാണുള്ളൂ. അപ്പൊ ക്ഷേത്രം അവിടെ ആവശ്യമാണ്. അതാണ് ഇതിൽ പറയുന്നത്. സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവം. പത്മപുരാണത്തിലെ ഒരു പ്രസ്താവമുണ്ട്. കൃഷ്ണബോധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതികമായ ലാഭങ്ങളാൽ ആകുലപ്പെടരുത്. ഭൗതികമായ നഷ്ടമുണ്ടാകുന്നതിൽ ആകുലപ്പെടാൻ പാടില്ല. ആ അവസരത്തിനുള്ളിൽ കൃഷ്ണനെ കുറിച്ചുള്ള മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. പിന്നെ ഇതെന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ നമ്മള് ഭക്തിപരമായിട്ട് കൂടുതൽ ഉയരുമ്പോൾ വീണ്ടും നമ്മൾ ഭൗതികത നമുക്ക് പെട്ടെന്ന് വിട്ടുപോകാനൊന്നും പറ്റില്ല. പറയുമ്പോഴൊക്കെ വളരെ സിമ്പിളാണ്. അപ്പൊ എന്താണ്, ഭൗതികതയിൽ ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എന്താണ്, നമ്മളെ ആത്മീയതയായിട്ട് കമ്പയർ ചെയ്യരുത്. ഇത് രണ്ടും രണ്ടാണെന്ന് എപ്പോഴും ചിന്തിക്കുക. ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങളും ഇതൊക്കെ അതിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതല്ല ഭക്തി. ഭൗതികതയിലെ പ്രശ്നങ്ങള് അത് വരും പോവും. അപ്പൊ അതാണ് പറഞ്ഞത്, അതിൽ ആകുലപ്പെടരുത്. ഭക്തി ഒരു വഴി കൂടെ പോകും, ഭൗതികത വേറൊരു വഴി കൂടെ പോകും. അപ്പൊ ഞാനിപ്പോ ഭഗവാൻ ഇത്ര പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, എനിക്കിത് എന്തേ പറ്റി, അതല്ല, അത് വന്നുകൊണ്ടിരിക്കും. ശരിക്കും ഭക്തി നമ്മൾ പറഞ്ഞു മുക്തിക്ക് അപ്പുറമാണ് ഭക്തി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ആ പോയിന്റ് പറയുന്നത്. ബദ്ധാത്മാക്കളെല്ലാം ഭൗതിക പ്രവർത്തനത്തെ കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഇതിൽ നിന്ന് മോചനം തേടി ചിന്ത മുഴുവൻ കൃഷ്ണബോധത്തിലേക്ക് തിരിച്ചുവിടണമെന്നാണ് ഇതിന്റെ സാരം. അപ്പൊ നമ്മൾ ബദ്ധാത്മാക്കളാണ്. ഭൗതിക ലോകത്തിൽ വന്നോ നമ്മളെ പിടിച്ച് കെട്ടിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ചിന്ത ഭൗതികമായിരിക്കുള്ളൂ. പക്ഷെ നമ്മളെ ചിന്ത പതുക്കെ നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് തിരിച്ചു വിടണം. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ ചിന്തയായിരിക്കും നമുക്ക്. എത്ര പറഞ്ഞാലും നമുക്കിത് മനസ്സിലാവില്ല. പക്ഷെ എന്താണ്, കുറച്ചെങ്കിലും അറിയാവുന്ന രീതിയിൽ പതുക്കെ പതുക്കെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് കയറണം. ഇതാണ് പറഞ്ഞാണ്. അപ്പൊ അത് ഈ കാണുന്നതല്ല, ഭൗതികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളല്ലാതും അത് ഭക്തിപരമായിട്ട് ബന്ധിപ്പിക്കരുത് നമ്മൾ. അതാണ് പറയുന്നത്. അത് ഈ ഭൗതിക ലോകത്തിൽ നടക്കേണ്ട കാര്യം നടന്നുകൊണ്ടേയിരിക്കും. ദേവന്മാർ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഞാൻ കൃഷ്ണനെ മാത്രം പ്രാർത്ഥിക്കുള്ളൂ, അപ്പൊ മറ്റുള്ളത് അതൊന്നൊക്കെ തെറ്റാ. അതിന് പറഞ്ഞ് നിന്ദിക്കാൻ പാടില്ല. ഒരാൾ ദേവന്മാരുടെ ആരാധകനല്ലായിരിക്കാം. നമ്മ ദേവന്മാരെ ആരാധിക്കാരായിരിക്കും. പലരും പല രീതിയിലുള്ള ദേവന്മാരെ ആരാധിക്കാനുണ്ടാവും. പല രീതിയിലുള്ള കാര്യങ്ങളുണ്ടാവും. എന്ന് വെച്ച് ദേവന്മാരെ നിന്ദിക്കാൻ അയാൾക്ക് അവകാശമില്ല. ഒരു വ്യക്തി ആരാധിക്കുക അവന്റെ ഇഷ്ടം, അവന്റെ കർമ്മബലം, അത് അവനെ ബന്ധപ്പെട്ട്. എനിക്കിഷ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആ ദൈവത്തെ അവഹേളിക്കാൻ പാടില്ല, നിന്ദിക്കാൻ പാടില്ല. ഉദാഹരണമായി ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെ ബ്രഹ്മാവിന്റെ ഭക്തനായിരിക്കില്ല. എങ്കിലും ഇത്തരം ഉന്നതമായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധനാണ്.
നമ്മള് കൃഷ്ണ ഭക്തന്മാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൃഷ്ണനെയാണ്. അതിന്റെ അർത്ഥം പരമശിവൻ ശരിയല്ല അല്ലെങ്കിൽ ബ്രഹ്മാവ് ശരി, ഇതൊന്നും ചിന്തിക്കാനേ പാടില്ല. മനസ്സിലായി? അതാണ് പറയുന്നത്. അവര് അത്ര ഉയർന്ന വൈഷ്ണവരാണ്. നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും ഉയർന്ന ലെവലുള്ള ഭക്തന്മാരാണ് അവർ. അപ്പൊ ഉയർന്ന തരത്തിലുള്ള ഭക്തന്മാരെ നിന്ദിക്കാനുള്ള യാതൊരു അവകാശവും ആയിരിക്കില്ല, വൈഷ്ണവനില്ല. അതാണ് പറഞ്ഞത് ദേവാരാധന. അപ്പൊ നമുക്ക് അതറിയാം, ദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവലോകത്ത് പോകുന്നു അറിയാം. അതുകൊണ്ട് നമുക്ക് ആഗ്രഹം അത് ഈ ലോകം തന്നെ നമുക്ക് വിടാൻ ആഗ്രഹം. അത് നമ്മൾ പറയുന്നുണ്ട് അല്ലെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭൗതിക ലോകങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം 17-14 ലോകം ബേസിക് ആയിട്ടുള്ളൂ. പിന്നെ ആ ലോകങ്ങളിൽ തന്നെ കുറെ തിരിവുകളുണ്ട്. ഒരു ബ്രഹ്മാണ്ടം എടുത്തു കഴിഞ്ഞാൽ തന്നെ ബ്രഹ്മാവുണ്ട്, ബ്രഹ്മാവിന്റെ കുറെ കീഴില് കുറെ ദേവതകളുണ്ട്, പിന്നെ എന്തുകൊണ്ട് കുറെ ലോകങ്ങളുണ്ട്. അതായത് നമ്മൾ പറയാം താഴ്ത്തിക്കുള്ള സുതളം വിതളം എന്നൊക്കെ പറഞ്ഞ് താഴ്ത്തിക്ക്, അല്ലെങ്കിൽ സ്വർഗലോകം, പിന്നെ സ്വർഗലോകം, തപലോകം, ജനലോകം എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലേക്കുള്ള. ഇതുകൂടാതെ തന്നെ അനവധി ലോകങ്ങൾ വേറെയുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബ്രഹ്മാണ്ടത്തിന്റെ ലെവലിൽ. ഇതുകൂടാതെ തന്നെ ധ്രുവലോകമുണ്ട്, അഗ്നിയുടെ ലോകങ്ങളുണ്ട്, സ്വർഗലോകത്തിൽ തന്നെ കുറെ ഡിവിഷൻസ് ഉണ്ട്. ഇത്രയും ഡിവിഷൻസ് ഇതിൽ കാണാൻ പറ്റും. ഇതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. ഇതേപോലെ തന്നെ അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇതൊരു ബ്രഹ്മാവിന്റെ കഥ. ഇങ്ങനെ അതേ അനേകം അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇത് കൂടാതെ അടുത്തൊരു ലോകമാണ് വൈകുണ്ഠ ലോകം. അടുത്ത് കടക്കണ് നമ്മൾ വൈകുണ്ഠൻ. അതും ഇതേപോലെ തന്നെ അനവധി ഉണ്ട്. വൈകുണ്ഠ ലോകങ്ങളാണ്. ഇപ്പം ഇവിടെ നമ്മൾ എന്താണ്, ബ്രഹ്മാവിന് 4 തലമുള്ള ബ്രഹ്മാവിന് നമ്മളെ വൈകുണ്ഠം, സോറി നമ്മളെ ബ്രഹ്മാണ്ടത്തിന്റെ നായകൻ. അതേപോലെ തന്നെ ഒരേ വൈകുണ്ഠങ്ങൾക്കും ഒരേ നാഥന്മാരുണ്ടാവും. അതും അനവധിയാണ്. ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉള്ളതുപോലെ തന്നെ അനവധി വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ആയ ലോകങ്ങളിലും വൈകുണ്ഠനാഥന്മാരുണ്ടാവും. ആ നാഥന്മാര് ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാന്റെ രൂപങ്ങളായിരിക്കും. ഇപ്പൊ പ്രത്യുജ്ഞൻ, നരസിംഹം, ഇതൊക്കെ ആ കാറ്റഗറിയിൽ വരും. അങ്ങനെ കുറെ വൈകുണ്ഠനാഥന്മാര് അതിലുണ്ടാവും. നമുക്ക് ഭൗതിക ലോകത്തില് നമ്മള് ഈ ബ്രഹ്മാണ്ടത്തിൽ, ഇപ്പൊ നമ്മള് ഏത് ബ്രഹ്മാണ്ടത്തിലാണ്? ബ്രഹ്മാവിന്റെ, അതായത് 4 തലമുള്ള ബ്രഹ്മാവിന്റെ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മള് ഈ ജന്മം ചിലപ്പോ അടുത്ത ബ്രഹ്മാണ്ടത്തിലേക്ക് പോവാം, ഈ ബ്രഹ്മാണ്ടത്തിലേക്ക് വരാം. അതേപോലെ തന്നെ ആത്മീയ ലോകത്തിൽ, അതായത് വൈകുണ്ഠ ലോകത്തിലേക്ക് കടന്നാലും ഇതേ സ്ഥിതിയാണ്. നമ്മൾ ഏത് വൈകുണ്ഠനാഥനെയാണ് പ്രാർത്ഥിച്ചിരുന്നത് ആ രീതിയിൽ ആ വൈകുണ്ഠത്തിലേക്ക് നമ്മൾ പോകും. അവിടെ നിന്ന് വേറെ വൈകുണ്ഠങ്ങളിലേക്ക് പോകും. അതിന്റെ മുകളിലാണ് ഏതാണ്? ഗോലോക വൃന്ദാവൻ. അപ്പൊ ഇങ്ങനെയാണ് സ്റ്റെപ്പ്. അപ്പൊ നമ്മളെ ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മാണ്ടത്തിൽ തന്നെ നമ്മള് ഭൂലോകത്തിലാണ്. അതിന്റെ മുകളിൽ ഒക്കെ ഉയർന്ന തലത്തിലുള്ള ലോകങ്ങളും വ്യക്തികളുമാണ്. അപ്പൊ അവരെ നിന്ദിക്കാനും അവരിത് ചെയ്യാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല. അവരൊക്കെ ഉയർന്ന തലത്തിലുള്ളവരാണ്. പക്ഷെ സത്യം നമുക്കറിയാം, അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അപ്പൊ ഇത്തരം ഉന്നതരായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധരാണ്. അവരെ നമ്മൾ ആരാധിച്ചില്ലെങ്കിലും മാനിച്ചിരിക്കണം അവരെ എന്നാണ് പറയുന്നത്. ജീവചൈതന്യങ്ങളെ ഒന്നിനെയും വേദനിപ്പിക്കരുത്. മഹാഭാരതം പറയുന്നു, ജീവചൈതന്യങ്ങളെ ഒന്നിനെയും ഒരു തരത്തിലും വിഷമം ഉണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സദാ സന്താനങ്ങൾ എന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയത്തിനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായി തീരും. മഹാഭാരതത്തിലെ കോട്ടിങ്ങാണ് പറയുന്നത്. കാരണം ഒരു ജീവചൈതന്യം എന്ന് പറയുന്നത് മനുഷ്യനെ മാത്രമല്ല, ഒരു ജീവനെയും നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക. നമ്മളെ കഴിയാവുന്നിടത്തോളം കാലം നമ്മൾ അത് പരിശ്രമിക്കാം. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ ഹരേ കൃഷ്ണ? ഇത്രയല്ലേ ഉള്ളത്? ഹരേ കൃഷ്ണ പ്രഭുജി, ഒന്ന് കാർത്യായന സംഹിതയിൽ പറയുന്നത് എന്തെല്ലാം ഒന്ന് വ്യക്തമാക്കി പറയാൻ പറ്റും? ഹരേ കൃഷ്ണ. ഇതിലുണ്ടോ കാർത്യായന സംഹിത? ഇതിൽ പറഞ്ഞിട്ടുണ്ടോ? ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട്. 13ാമത്തെ ക്വസ്റ്റ്യൻ. കാർത്യായന സംഹിത സ്ലൈഡില് ഒന്ന് വായിച്ച മാതാജി ഒന്ന്. കാർത്യായന സംഹിതയിൽ പറയുന്നത് എന്ത്? അല്ല അതിന്റെ ബുക്ക് ഉണ്ടോ? ഇല്ല. ബുക്കിലുണ്ട്. ആരെങ്കിലും ബുക്ക് ഉള്ളത്? ബുക്കിലുണ്ട്. ഇതിലില്ലേ? ബുക്കിലുണ്ട്. ബുക്കിലുള്ളതൊന്ന് വായിച്ചേ.
ഭഗവാന്റെ സർവാധിശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനന്മാരുമായി സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ് എന്ന് കാർത്യായന സംഹിത പറയുന്നു. എന്ന് പറയുന്നത്. എന്ന് പറയുന്നു അല്ലേ? ആ. അതായത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ നിരീശ്വരവാദിയായിട്ട് കാണാം. അതിനാലും അങ്ങനെ അവരെ കൂടെ ജീവിക്കുന്നത്, നിരീശ്വരവാദികളെ കൂടെ ജീവിക്കുന്നതിനും ഭേദം ഇവരെ കൂടെ ജീവിക്കാനാണ് ഭേദം. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിശുദ്ധ ഭക്തനെ ഭഗവാനെ നിന്ദിക്കുന്നത് ചിന്തിക്കാനേ പറ്റില്ല എന്ന്. മനസ്സിലായത്? ഒന്നും വായിച്ചത് ഭഗവാന്റെ സർവാധിശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനന്മാരുമായി സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ് എന്ന് കാർത്യായന സംഹിത പറയുന്നു. എന്ന് കാർത്യായന സംഹിതയിൽ പറയുന്നു. മനസ്സിലായില്ലേ പോയിന്റ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് എല്ലാത്തിന്റെ കാരണങ്ങൾക്ക് കാരണം എന്ന് ചിന്തിക്കാത്ത നിരീശ്വരവാദികളെ കൂടെ ജീവിക്കുന്നതിനും ഭേദം നമ്മള് അഗ്നിയില് ചാടാം നമുക്ക്, അല്ലെങ്കിൽ ചീങ്കണ്ണി കൂടെ ഇപ്പൊ മരണത്തിന് തുല്യമാണെന്നത്, മരണം അതിനേലും ഭേദമാണ് എന്നാണ് അത് ഉദ്ദേശിക്കുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുർജന സംസർഗം എത്ര ഒഴിവാക്കാൻ പറ്റണം, ഭക്തന്മാരല്ലാത്തവരോട് കൂടി ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒഴിവാക്കാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അത് നമ്മളെ വളരെ താഴ്ത്തിക്ക് കൊണ്ടുപോകും. അതാണ് ആ പോയിന്റ് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ ഈ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ല, സജ്ജന സംസർഗം, സത്സംഗം. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം കാർത്യായന സംഹിതയിലുണ്ട്. അത് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആയാ? ഹരേ കൃഷ്ണ. ആരെ ചോദിച്ചത്? ലക്ഷ്മിമാതാജാ? അല്ല, നിഷാമാത. നിഷാമാത ക്ലിയർ ആയാ? ഹരേ കൃഷ്ണ. ക്ലിയർ ആയാ? അത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഭഗവാനെ വിശ്വസിക്കാത്ത ആൾക്കാരെ കൂടെ നമ്മ ജീവിക്കണ നല്ലത് മരിക്കുകയാണ്. അതായത് ആ ഭക്തിയുടെ ഉയർന്ന തലത്തിൽ വരുമ്പോൾ അങ്ങനെ നമുക്ക് ചിന്തിക്കാനേ പറ്റുള്ളൂ. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഭഗവാനെ നിന്ദിക്കുന്നത് ചിന്തിക്കാൻ പറ്റുകയില്ല അല്ലെ? ഭഗവാനെ വിശ്വസിക്കാത്തവർ ഭക്തിഹീനന്മാരുമായി സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗ്രഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ്. ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിൽ നമുക്ക് കഴിയാൻ പറ്റില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? നമ്മ മരണം അല്ലേ? അതാണ്, ആ മരണമാണ് അതിന് ഭേദം എന്ന് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയാണ് നമ്മളോട്. ഓക്കെ, ഇതിൽ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ? ഏഴില് ഉണ്ടല്ലേ? പറഞ്ഞോളൂ. ആരാ വായിക്കുന്നത്? ഞാൻ വായിക്കാം. ഓക്കെ, രത്നകുമാരി മാതാജി. ഓക്കെ, വായിച്ചോളൂ മാതാജി. ഭാഗവതം 11:3-21 പ്രബുദ്ധ മഹർഷി നിമി മഹാരാജാവിനോട് പറയുന്നത്: ഭൗതിക ലോകത്തെ സുഖമില്ല എന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാടുകൾ നിറഞ്ഞ അവസ്ഥ മാത്രമുള്ള ഈ ഭൗതിക ലോകത്തെ സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. യഥാർത്ഥ സുഖം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരു യഥാർത്ഥ ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചരാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട്, വേണം കുറച്ചും കൂടി എഴുതണ്ട. അതില് നമ്മള് ഇതിൽ പറഞ്ഞ ഭൗതിക ലോകത്ത് സുഖമില്ലെന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. കഷ്ടപ്പാട് നിറഞ്ഞ അവസ്ഥ മാത്രമാണ് ഭൗതിക ലോകത്ത്, സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. ആ ഒരു പോയിന്റ് മതി. അതായത് ഭൗതിക ലോകത്തെ പറ്റിയുള്ള വർണ്ണനയാണ് അത്. ഭൗതിക ലോകത്തിൽ സുഖമില്ല എന്നുള്ള സത്യം ഉറപ്പുവരുത്തുക. ഭൗതിക ലോകത്ത് സുഖമുണ്ട് എന്ന് പറഞ്ഞ് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. ആ 2 പോയിന്റ് മതി. ഭൗതിക ലോകത്തിൽ സുഖമില്ല എന്നുള്ള സത്യം ഉറപ്പുവരുത്തുക, സുഖമുണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റ്. പറഞ്ഞില്ലേ നമ്മളെ മരുഭൂമിയിലുള്ള കഥ? ആത്മീയാചാര്യനെ കണ്ടെത്തുക, അത് ശരിയാ. ആത്മീയാചാര്യനെ ഇപ്പൊ ഈ 2 പോയിന്റെങ്കിലും എഴുതാ. 3ാമത്തെ പോയിന്റ് ആത്മീയാചാര്യനെ കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടെ ബെറ്റർ ആയി. 2 പോയിന്റെങ്കിലും മിനിമം എഴുതാ.
മെയിൻ ആയിട്ട് പറഞ്ഞ് ഭൗതിക ലോകത്തില് നമ്മൾ ഉദ്ദേശിക്കുന്ന സുഖമില്ല. സുഖം എന്ന് പറഞ്ഞ വേർഡ് എന്ന് ഭൗതിക ലോകത്തിൽ നിന്ന് കിട്ടില്ല. മരുഭൂമിയിലെ അവസ്ഥ. ഞാൻ എഴുതിയത് ഇങ്ങനെ, ഭഗവാനിൽ ആത്മ നടത്തിയ ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം എന്നാണ് എഴുതിയത്. ഇതിന് മെയിൻ ആയിട്ട് ഈ 2 പോയിന്റ് എഴുതാം. ബാക്കി നമുക്ക് എഴുതാം. ബാക്കി 2 ബേസിക് പോയിന്റ് ഇതിൽ പറയുന്നത് ഭൗതിക ലോകത്തെ പറ്റിയാണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്ത് സുഖമില്ലെന്ന് ഉറപ്പുവരുത്തുക. പിന്നെന്താണ്, അത് ഉണ്ടെന്ന് ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. ആത്മീയാചാര്യനെ കണ്ടെത്തുക. ആത്മീയാചാര്യനെ കണ്ടെത്തുക. പിന്നെ അതൊക്കെ പിന്നെ ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് അതൊക്കെ ഇതാണ് നമുക്ക് അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പരമാനന്ദത്തിലേക്ക് കടക്കുക, അതൊക്കെ ശരിയാണ്. ഫസ്റ്റ് നമ്മള് മൈൻഡില് നമ്മളിൽ വരേണ്ടത് എന്താണ്, ഭൗതിക ലോകത്തില് സുഖം അന്വേഷിച്ച് നടന്നിട്ട് കിട്ടൂല. അറിയാവുന്നതാണ്. ഭഗവാനെ അർപ്പണം നടത്തിയ ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് ചര്യാക്രമം മനസ്സിലാക്കി അദ്ദേഹത്തിൽ അഭയം തേടണം. അഭയം തേടണം, അതൊക്കെ ശരിയാണ്. അപ്പൊ ഷോർട്ടായിട്ട് ഈ 2 പോയിന്റ് പ്ലസ് ഒരു ഗുരുവിനെ സ്വീകരിക്കാം. ഗുരുവിനെ അടുത്തത് യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത എന്താണ്? ഒരു യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത എന്താണ്? മതഗ്രന്ഥങ്ങളിലെ നിഗമനങ്ങൾ മനസ്സിലാക്കുകയും ചർച്ചകളും സംവാദങ്ങളും വഴി ഈ നിഗമനങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നതാണ് യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മള് അതിനു മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? പറഞ്ഞ ഭൗതിക പരിഗണനകളെല്ലാം വെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളെല്ലാം യഥാർത്ഥ ഗുരുക്കന്മാരാണ്. അതിന് ഷോർട്ടായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഗുരു എന്ന് പറയുമ്പോൾ 3 കാര്യം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? ആദ്യമേ തന്നെ പഠിച്ചിട്ടുണ്ട്. ആത്മീയമായ പരമാനന്ദത്തിലേക്ക് സ്വയം തിരിച്ചു വിടുക. അതെ, 3 കാര്യമാണ് ഒരു ആത്മീയ ഗുരുവിന് ഉണ്ടാവേണ്ട ഏറ്റവും വലിയ. സ്വയം തിരിച്ചു വിടുക. സെക്കൻഡ് ഞാൻ പറയാം. നിയന്ത്രിക്കാൻ കഴിവുണ്ടായിരിക്കണം. ആത്മീയമായ പരമാനന്ദത്തിൽ 3 പോയിന്റ് എഴുതാ. ഒന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റിൽ തന്നെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവാം. പിന്നെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിൽ നൈപുണ്യം ഉണ്ടായിരിക്കുക. പിന്നെ ഒരു ഗുരു പരമ്പരയിൽ നിന്ന് വരുന്ന വ്യക്തിയായിരിക്കണം. ഇതാണ് ഒരു ആത്മീയ ഗുരുവിന്റെ യോഗ്യത. അവിടെ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ബേസിക് ആയിട്ടുള്ള വേണ്ട കാര്യമാണ് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, ആത്മീയ ഗ്രന്ഥങ്ങളിലെ അതിയായ അഗാധമായ പാണ്ഡിത്യം, മൂന്നാമത്തേത് ഒരു ഗുരു പരമ്പരയിൽ നിന്ന് വരുന്ന വ്യക്തി. ഇവിടെ എങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ പറഞ്ഞ പോലെ. ബാക്കിയൊക്കെ അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. രേഷ്മാതാജി, ജയമാതാജി, രാധാമാതാജി വല്ലതും പറഞ്ഞോ? ഇവിടെ ഇപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗുരുവിനെ തെരഞ്ഞെടുക്കുന്നതിനെ പറ്റിയിട്ട്. ഓക്കെ, അപ്പൊ ഈ 3 കാര്യങ്ങള് നമ്മള് ഒരു ഗുരു എന്ന് പറയുമ്പോ ഈ 3 ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അത് നമ്മൾ ഭക്തിരസ ഇതിലും പഠിച്ചിട്ടുണ്ടല്ലോ, ഈശവാസുപനിഷത്തിലൊക്കെ പഠിച്ചല്ലോ. അത് പലയിടത്തും പഠിച്ചു പോയിട്ടുള്ളതാണ്. മൂന്നാമത്തെ പറഞ്ഞിട്ടുണ്ട് പ്രഭുജി, ഇതിലും കറക്റ്റ് അതേപോലെ പറഞ്ഞിട്ടുണ്ട്. ജനേന്ദ്രിയം, ജിഹ്വ, ഉദരം, ക്രോധം, മനസ്സ്, വാക്ക് എന്നിവ ഇന്ദ്രിയങ്ങളെയും ജയിച്ചവനായിരിക്കണം. ഓക്കെ, അപ്പൊ 3 പോയിന്റ്സ്, മിനിമം 3 പോയിന്റ്സ്. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവുന്ന വ്യക്തിക്ക് ഇതൊക്കെ കിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവാം. ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന കഴിവുള്ള വ്യക്തിക്ക് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവുള്ളൂ. ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രിക്കാത്ത വ്യക്തിക്ക് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടാവില്ല. അതാണ് പ്രത്യേകത. അപ്പൊ നമുക്ക് ഈ 3 പോയിന്റ് ഭഗവാനെ അടിയുറച്ച വിശ്വാസം എന്തായാലും എഴുതിയിരിക്കണം. അതാണ് ഫസ്റ്റ് പോയിന്റ്. അത് മിസ്സായി കഴിഞ്ഞ് മിസ്. ബാക്കിയൊക്കെ നമുക്ക് എഴുതാം. ബാക്കിയൊക്കെ അതിന്റെ സപ്പോർട്ടിങ് ആണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, അതേപോലെ തന്നെ ഗ്രന്ഥങ്ങൾ, പാരായണം, അറിവ്, ഗുരുപരമ്പര, അതൊക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് അപ്പൊ 3 പോയിന്റ് എഴുതാ. ഗുരുവിനെ എന്താ പറയേണ്ടത്?
എന്നോട് ഞാൻ പറയാ, ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, ആത്മീയ ഗ്രന്ഥങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം, ഗുരു പരമ്പരയിൽ നിയന്ത്രിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കും. അത് 4ാമത്തെ പോയിന്റ് ആയിട്ട് എഴുതാം. ഓക്കെ, അടുത്തത്. എങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആരും ആത്മീയ ഗുരുവായി സ്വീകരിക്കാൻ പാടില്ല? അതെന്താ പറയണത്? മതപരമായ അനുശാസനം എന്തെന്നറിഞ്ഞുകൂടാതെ സംശയിക്കാത്ത സ്വഭാവമുള്ള ഭക്തിയുക്ത സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കാത്ത, ഐന്ദ്രിയ സംതൃപ്തനത്തിന് സഹായിയായി വർത്തിക്കുന്ന 6 ശക്തികളുടെ സ്വാധീനത്തെ കീഴ്പ്പെടുത്താത്ത ഒരു 1-കിട വങ്കനെ ആരും ആത്മീയ ഗുരുവായി സ്വീകരിക്കരുത്. ഒരാൾ വായിക്കും. ഇത്ര നീട്ടണ്ട മാതാജി, ഷോർട്ടായിട്ട് പറ. ഒരാൾ എഴുതിയിട്ടുള്ളത് കുറച്ചുകൂടെ ഷോർട്ടായിട്ട് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കാത്ത, പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴ്പ്പെടുത്താത്ത ഒരുവനെ ആരും ആത്മീയ ഗുരുവായി സ്വീകരിക്കരുത്. അത്ര മതി. ഓക്കെ, ഒന്ന് പറഞ്ഞു തന്നോട്ട്. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കാത്ത, ഇപ്പൊ സ്ലൈഡിലുള്ളത് മതപരമായ അനുശാസനം എന്തെന്ന് അറിഞ്ഞുകൂടാതെ സംശയത്തക്ക സ്വഭാവമുള്ള ഭക്തിയുത സേവനത്തിൽ തത്വങ്ങൾ അനുസരിക്കാതെ ഐന്ദ്രിയ സംതൃപ്തിന് സഹായമായി വർദ്ധിക്കുന്ന 6 ശക്തിയുടെ സ്വാധീനത്തെ കീഴ്പ്പെടുത്താതെ ഒരു 1-കിട വങ്കനെ ആരും ആത്മീയ ഗുരുവായി സ്വീകരിക്കരുത്. ഇത്ര എഴുതിയെങ്കിൽ അതിൽ 1-2 പോയിന്റെങ്കിലും എഴുതാം. അതാ പറഞ്ഞു മാതാജി, അതാണ് പറഞ്ഞത്. 6 തരം ശക്തികളെ സ്വാധീനിക്കാത്തത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതില്. കാരണം വെച്ച് കഴിഞ്ഞാല് 6 തരം ശക്തികൾ നമ്മള് പഠിച്ചാണ് ഉപദേശാമൃതത്തില്. 6 തരം ഇന്ദ്രിയ ശക്തികൾ സ്വാധീനിക്കുന്ന വ്യക്തിയെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കരുത്. ആറ് തരം ഇന്ദ്രിയ ശക്തികളെ ശക്തിയാൽ കീഴപ്പെടുന്ന വ്യക്തിയെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിക്കരുത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റേഷൻ ആണ്. കുറെ ക്വസ്റ്റ്യൻസ് അങ്ങനെ വരും. അത് അതെ, പാടില്ല. ഇതില് ഇന്ദ്രിയങ്ങളിന്റെ പിറകെ പോകുന്ന വ്യക്തികളെ നമ്മള് ആത്മീയ ഗുരുവാക്കരുത്. ആദ്യത്തെ ഉപദേശമൃതത്തിലെ ആദ്യത്തെ ശ്ലോകം അതുണ്ട്. പ്രഭുജി, ഭക്തിയുത സേവനത്തെ തത്വങ്ങളെ അനുസരിക്കാതെ, അത് വേണമെങ്കിൽ നമുക്ക് എഴുതാം, അതും കൂടെ എഴുതാം. ഏറ്റവും ഇമ്പോർട്ടന്റ് 6 കാര്യങ്ങൾ എഴുതാം. ശക്തികളുടെ സ്വാധീനത്തെ കീഴ്പ്പെടുത്താത്തതും ആയ കീഴ്പ്പെടുന്നവനെ ഒരിക്കലും നമ്മള് ഗുരുവായിട്ട് സ്വീകരിക്കരുത്. നമുക്ക് അതിൽ വരുന്നതാണ്. അപ്പൊ അവിടെ വരുമ്പോൾ മതപരമായ അനുശാസനം അവർക്ക് അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ സംശയിക്കേണ്ട സ്വഭാവമുള്ളവരായിരിക്കും. ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ അനുസരിക്കില്ല. ഇങ്ങനത്തെ ഒരു എടുത്ത് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാനാണ്? അതാ പറയുന്നത്. പിന്നെ 6 ജിഹാവേഗം, ഉദരോപസ്ഥവേഗം, ഇതിന്റെ പിറകെ പോണവരാ. ഇവരൊക്കെ പിറകെ പോയി കഴിഞ്ഞാല് നമുക്കൊരു കാര്യമില്ല, നമ്മളെ സമയം വേസ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞാൽ അങ്ങനത്തെ ഗുരുക്കന്മാരെ സ്വീകരിക്കരുത്, ഗുരുവായിട്ട് നമ്മൾ സ്വീകരിക്കരുത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇതാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്ത വ്യക്തിനെ നമ്മള് എന്താ പറയാ, ഗുരുവായിട്ട് സ്വീകരിക്കരുത്. ഓക്കെ, ഹരേഷ്ണ അടുത്തത് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം 11:7-27 ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത് എന്ത്? ആത്മീയ ഗുരുവിനെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടല്ല
ഭഗവാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. അത്ര മതി. അതാണ് പറയണത്, ആത്മീയ ഗുരുവിനെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ സ്വീകരിക്കണം. ഗുരുവിനെ കണ്ടു കഴിഞ്ഞാല് അത് ഭഗവാനെന്ന് തന്നെ മനസ്സിൽ വരണം. എഴുതിയത് ഓക്കെ. അടുത്തത് സഹജിയാക്കൾ. സ്മരണം തുടങ്ങി ഗ്രന്ഥങ്ങളെയും ഗ്രന്ഥങ്ങളെയും ആര് വായിച്ചോണ്ടിരുന്നത്? രത്നമാതാജി അല്ലേ? രത്നകുമാരി മാതാജി മ്യൂട്ടിലായിരിക്കുന്നത്, അതുകൊണ്ടാ പറയുന്ന കേൾക്കാത്ത പ്രഭുജി. ആരാണ് സഹജിയാക്കൾ? പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അതായത് പ്രമാണങ്ങളെയും അനുസരിക്കാത്തവരെ സഹജിയാക്കൾ. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ നിയമങ്ങൾ കൊണ്ട് ഉണ്ടാക്കാം. അവര് സഹജിയാക്കൾ എന്ന് പറയും. അടുത്തത് പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. എല്ലാരും ഇപ്പൊ എഴുതണം തോന്നുന്നുണ്ട്. പിന്നെ ഒരു ഭക്തന് പറയാനുള്ളൂ, ഭക്തന്റെ ഒരു മുഖം മാത്രമേ ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി, ഇങ്ങനെ പറഞ്ഞൂടെ? ശ്രവണ കീർത്തന സ്മരണം തുടങ്ങി ഭക്തി പ്രക്രിയകൾ ഒഴിവാക്കി തെറ്റായ രീതിയിൽ ആത്മീയത കൈവരിക്കാൻ ശ്രമിക്കുന്നവര്, അത് പറഞ്ഞൂടെ? അത് പറയാം. പക്ഷെ അതിനേലും നല്ലത് ഇതാണ്. അതെന്താണ് അവര് ചെയ്യുന്നത്? അവര് നമ്മളെ വേദഗ്രന്ഥങ്ങളെയും പ്രമാണങ്ങളെയും നിരാകരിക്കുന്നവരാണ് ഈ പരിപാടിക്ക് പോവാ. അപ്പൊ ബേസിക് എഴുതേണ്ടത് ഇതാണ്: വേദഗ്രന്ഥങ്ങളെയും നമ്മുടെ പ്രമാണങ്ങളെയും ധിക്കരിക്കുന്നവര്. അപ്പൊ അവരവരെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പൊ അവര് സഹജീവികളാണ്. അവരെ അടുത്ത് പോയി കഴിഞ്ഞാല് കാര്യമില്ല. അടുത്തത് പുണ്യഭൂമിയിലെ വാസം കൊണ്ട് എന്തെല്ലാം നേടാം എന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠലോകവും സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. അതെഴുതിയാൽ മതി. വൈകുണ്ഠലോകവും സാരൂപ്യമുക്തി സ്കന്ദപുരാണം പറയുന്നു. സ്കന്ദപുരാണം പറയുന്നു വൈകുണ്ഠലോകം സ്വരൂപമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണ്. അത്ര മതി. പ്രഭുജി ഒരിക്കലും കൂടി പറഞ്ഞൊരു വൈകുണ്ഠലോകവും വൈകുണ്ഠലോകം സ്ലൈഡിലുണ്ട്. വൈകുണ്ഠലോകവും സ്വരൂപമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണ്. ഇത് ബുക്കിലുള്ളതാണ്. ബുക്ക് വായിച്ചില്ല. സ്ലൈഡിലുണ്ട്. അടുത്തത് ഗംഗാനദിയുടെ പ്രാധാന്യത്തെ പറ്റി സൂത ഗോസ്വാമി വ്യക്തമാക്കിയത് എന്ത്? ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. അതില് എന്താണ് നമ്മൾ എഴുതേണ്ടത്? മെയിൻ പോയിന്റ് എന്താണ് അതില്? തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അത്രയും എഴുതിയിട്ടുള്ളൂ. പിന്നെ ഗംഗാനദി ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. ഗംഗാനദി എവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാനദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രശസ്തികളും ഐശ്വര്യവും പ്രചരിപ്പിക്കുന്നു. ഗംഗാജലം ഒഴുകിയെത്തുന്നിടത്തെല്ലാം എല്ലാ ജനങ്ങളുടെയും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. എല്ലാ ജനങ്ങളും ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കപ്പെടുന്നു. ഇത്ര എഴുതണ്ട. അതിലെ മെയിൻ പോയിന്റ് ഏതാ? ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദി എല്ലാവരുടെയും പാപകർമ്മങ്ങൾ നശിപ്പിക്കുന്നു, നശീകരിക്കുന്നു, അല്ലെങ്കിൽ മാറ്റുന്നു. അങ്ങനെ എഴുതിയാൽ മതി. അപ്പൊ അവിടെ അതിലല്ലാതെ അർത്ഥം വന്നു.
അതിന് ഭഗവാന്റെ എന്താ പറയാ തുളസിയുടെ ഗന്ധമാണ് അതിനുള്ളത്. 2 പോയിന്റ് കൃഷ്ണ പ്രഭുജി പാതാരവിന്ദങ്ങൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗംഗാനദി ഉപയോഗിക്കുന്നത് പറയുന്നില്ലല്ലോ. ഭഗവാന്റെ കാൽപാദങ്ങളിൽ പാദത്തിൽ അങ്ങനെ പറയുന്നില്ലല്ലോ. പതാരവിന്ദങ്ങളിൽ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങൾ അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയിലെ ജലത്തിന് അങ്ങനെയല്ലേ എങ്ങനെ പറയുന്നത്? വരുന്നത്? ഗംഗാനദിക്ക് എങ്ങനെ തുളസിപ്പൂവിന്റെ ഗന്ധം വരുന്നത് എങ്ങനെയാപ്പാ? പ്രഭുജി ഒരിക്കൽ കൂടി പറഞ്ഞു അർപ്പിക്കപ്പെട്ട തുളസിപ്പൂവിന്റെ പവിത്രമാണെന്ന് പറയുന്നത്. പവിത്രമാണ് ഗംഗാനദി. ഭഗവാന്റെ കാലടികളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അർപ്പിക്കപ്പെട്ട ഗംഗാനദി തുളസിപ്പൂവിന്റെ ഗന്ധമാണ്. ഉത്ഭവിക്കുന്ന ഗംഗാനദി ഉത്ഭവിക്കുന്ന ഗംഗാനദി ഗംഗാനദി. പ്രഭുജി പറയണം, പ്രഭുജിന്റെ ആൻസർ കിട്ടണം. പ്രഭുജി പറയട്ടെ. പ്രഭുജി ആ പറയട്ടെ. പ്രഭുജി പറയുന്നത് നല്ലത്. അതായത് ഗംഗാനദി നമ്മുടെ ഇതിലേക്ക് ആരൊക്കെന്നാണ്? ശിവന്റെ ഇതിന്നല്ലേ വരുന്നത് അല്ലേ? ജടയിൽ നിന്നാണ് അല്ലേ? ജടയിൽ നിന്ന്. ശരിക്കും അങ്ങനല്ല. അതായത് ഗംഗാനദി താഴത്തേക്ക് വന്നപ്പോ ഏതാണ് മുകളിൽ നിന്ന് അത് താങ്ങാനുള്ള ശക്തി ഭൂമിദേവിക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് ശിവപെരുമാള് തല കാണിച്ചു കൊടുക്കാണ്. അങ്ങനെയാണ് അതിന്റെ കാര്യം. ആ താങ്ങാനുള്ള ശക്തി അങ്ങനെ ഭൂമിദേവി പറയാണ് ഒരാളുടെ ശക്തി ഇതിനില്ലാന്ന്. അപ്പൊ ഇതിന്റെ തുടക്കം എവിടെ നിന്നാണ്? ഗംഗാനദി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഗംഗാനദി നമ്മൾ ചെയ്യുന്ന നമുക്കറിയാം, നമ്മൾ കുളിച്ചു കഴിഞ്ഞ് ഗംഗാനദി കുളിച്ചു കഴിഞ്ഞ് നമ്മുടെ പാപം മുഴുവനും ഗംഗ എടുക്കും അല്ലേ? ഈ ഗംഗയുടെ പാപം ആരെടുക്കണത്? ഭഗവാൻ. ഭഗവാൻ എടുക്കണം. അപ്പൊ ഭഗവാൻ എന്തുകൊണ്ട് എടുക്കണത്? ഭഗവാൻ ടച്ചിങ് അല്ലെ? നമുക്കറിയാം ഭഗവാൻ ഏതൊരു വ്യക്തിയെ ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് വരുന്നത് കൊണ്ടാണ് ഗംഗാ നദിക്ക് നമ്മുടെ പാപങ്ങൾ എടുക്കാനുള്ള കഴിവുള്ളത്. അപ്പൊ ഭഗവാന്റെ പാദത്തിൽ എന്തുണ്ട്? തുളസി ഉണ്ട്. അതാണ് ഗംഗാ നദിക്ക് തുളസിയുടെ ഗന്ധമുള്ളത്. തുളസിയുടെ ഗന്ധം വരുന്നത് ഭഗവാന്റെ പാദത്തിൽ നിന്ന് കാരണം കൊണ്ട്, ഭഗവാന്റെ പാദസ്പർശം ഉള്ളത് കാരണം കൊണ്ട് അത് അതീന്ദ്രിയമാണ്. ഗംഗാ നദി അതീന്ദ്രിയമാണ്. അപ്പോൾ പാപങ്ങൾ കഴുകിക്കളയുന്നു. അത് ഗംഗാനദി ടച്ച് ചെയ്യുന്നത് എല്ലാതും പൗത്രീകരിക്കും. അതാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഗംഗാനദി ആവാഹിക്കുക, അല്ലെങ്കിൽ ഗംഗാനദിയുടെ എന്താ പറയാ തീർത്തെടുത്തിട്ട് നമ്മൾ പുണ്യം അതായത് ഇത് ചെയ്യുന്നത്. അതിന്റെ കാര്യം അതാണ്. പ്രഭുജി ഒരിക്കലും കൂടി പറയൂ, ചുരുക്കി പറഞ്ഞ. ഹരേ കൃഷ്ണ. ഒന്ന് ചുരുക്കി എഴുതാതൊന്നു ഞാൻ പറഞ്ഞത്, എന്നിട്ട് ഇന്ന് പറ. ഞാൻ പറഞ്ഞതൊന്ന് ചുരുക്കി എഴുതി വെക്കാൻ. ഭഗവാന്റെ പാദങ്ങളിൽ ഉത്ഭവിക്കുന്ന ഗംഗാനദി. മാതാജി പറയട്ടെ. മാതാജി പേര് മാറ്റും. മാതാജി വീഡിയോ ഓൺ ചെയ്യും. മാതാജി ഹരേ കൃഷ്ണ. ഗാലക്സി ഇതിലുള്ളത് ഗാലക്സി മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദി അതീന്ദ്രിയമാണ്. മാതാജിന്റെ പേരെന്താ മാതാജി? അത് മാറിപ്പോയി. എന്റെ പേര് ബാനു എന്നാണ്. മാതാജി വീഡിയോ ഒന്ന് ഓൺ ചെയ്യാൻ പറ്റുമോ? നമ്മൾ വീഡിയോ ഓൺ ചെയ്യുന്ന നമ്മളെ റൂള്. ചെയ്യാ പ്രഭുജി. നമ്മൾ വീഡിയോ ഓൺ ചെയ്തിരിക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഓൺ ചെയ്തിരിക്കണം. ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മള് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മ തമസോമ ജ്യോതിർഗമയാണ്. നമ്മൾ തമസിലിരിക്കുന്നിരുന്നിട്ട് നമുക്കൊന്നും മനസ്സിലാവില്ല. തമസിലിരുന്ന് കഴിഞ്ഞാൽ, ഇരുട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ അറ്റ്ലീസ്റ്റ് ഇത് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചത്തിലിരിക്കണം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്യാൻ ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഭൗതികമായിട്ട് പറഞ്ഞാൽ നമുക്ക് അറ്റൻഷൻ ഉണ്ടാവില്ല. എഴുതില്ല അത്? ഭഗവാന്റെ കാൽപാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദി അതീന്ദ്രിയമാണ്. അതീന്ദ്രിയമാണ്. അത് എല്ലാത്തിനെയും പവിത്രീകരിക്കുന്നു. ഗംഗാ നദിക്ക് തുളസിയുടെ ഗന്ധമാണുള്ളത്. പാപങ്ങളെ കഴുകിക്കളയുന്നു.
അല്ലാതെ അതീന്ദ്രിയമാക്കുന്നു, അല്ലെങ്കിൽ എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുന്നു. അതാണ് നമ്മൾ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യാന്നതിന്റെ പറയേണ്ട കൺസെപ്റ്റ്. അതാണ് ഭഗവാനിൽ നിന്ന് വരുന്നു, ഭഗവാൻ ടച്ച് ചെയ്തിരിക്കുന്നു, അത് കാരണം കൊണ്ട് അത് അതീന്ദ്രിയമായി കഴിഞ്ഞു. അപ്പൊ അതീന്ദ്രിയ അവസ്ഥയിൽ വരുമ്പോ നമ്മളും അതീന്ദ്രിയ അവസ്ഥയിലേക്ക് മാറുന്നു. അതാണ് ആ രീതി. പിന്നെ ഇത് തന്നെ വേറെ രീതി പറയാ, പുണ്യാത്മാക്കള് അവര് ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തര് ചെയ്ത്, ഭക്തർക്കും അതിനുള്ള കഴിവുണ്ട്. ഏത് ഇതേപോലെ തന്നെ മറ്റുള്ളവരെ പാപങ്ങള് ഭസ്മീകരിക്കാനുള്ള ശക്തി ഭക്തർക്കുണ്ട്. അതാണ് ഭക്തരെ ഭഗവാന്റെ പ്രതിനിധികളല്ല ഭഗവാനായിട്ട് കാണണമെന്ന് പറയുന്നത്. അതാണ് ശുദ്ധാത്മാക്കള് ഗംഗാ നദിയിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ ഗംഗ തന്നെ പവിത്രീകരിക്കപ്പെടും. എന്തുകൊണ്ട്? അവര് ഭഗവാന്റെ പ്രതിനിധികളാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് മഹാഭാരതത്തില് വിദുരര് പുണ്യക്ഷേത്രങ്ങളും പുണ്യതീർത്ഥങ്ങളും സന്ദർശിക്കാൻ പോണ സമയത്ത്, തിരിച്ചു വരുന്ന സമയത്ത് ധൃതരാഷ്ട്രര് പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ആ ഒരു ശ്ലോകം തന്നെയുണ്ട് അതില്. കാരണം അങ്ങ് പോയി അവിടെ സ്നാനം ചെയ്ത കാരണം കൊണ്ട് ആ നദി, ആ തീർത്ഥം തന്നെ എന്താ പറയാ പവിത്രീകരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് അതിന്റെ രീതി. അതാണ് എന്താ പറയുന്നത്, ഇപ്പൊ നമ്മ പറഞ്ഞ പോലെ ഈ രണ്ടുപേരും ഭഗവാന്റെ ഭക്തരും ഭഗവാനും ഒന്ന് തന്നെയാണെന്ന് പറയുന്നതിന്റെ കാര്യം. ശരിക്കും പറയുമ്പോ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ള ഗംഗാ നദിയാണ്. ഗംഗാ നദിന് വേറെ രീതിയിലും കൂടെ നമുക്ക് പറയാം. പറഞ്ഞു നമ്മളെ കാരണ സമുദ്രമാണ് ശരിക്കും, അതിന്റെ ജലമാണ്, അതാണ് ഗംഗാ നദി. ആ ഗംഗാ നദിയിലെ കാരണ സമുദ്രത്തിൽ നിന്നുള്ള അതിന്റെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഓർമ്മയുണ്ടോ ആ കഥ? വാമനാവതാരത്തില് ഭഗവാന്റെ അത് ഓർമ്മല്ല. ഹരേ കൃഷ്ണ. വാമന അവതാരത്തില് ഭഗവാന്റെ കാലിന്റെ വിരല് തൊട്ടിട്ട് നമ്മളെ അത് പൊട്ടിയിട്ട് അതിൽ കൂടെ വെള്ളം വരാ, അതാണ് ഗംഗയായിട്ട് വരുന്നത്. അതായത് അത് ആകാശഗംഗ. അവിടെ താഴ്ത്തിക്ക് വന്നിട്ടില്ല അപ്പോഴും. അത് എവിടെ നിൽക്കണ്? നമ്മളെ സ്വർഗലോകത്ത് നിൽക്കാണ്. പിന്നെ ആ സ്വർഗലോകത്തിൽ നിന്നാണ് ആര്യ ഭഗീരഥൻ കൊണ്ടുവരുന്നത് ഭൂലോകത്തിലേക്ക്. അതാണ് അതിന്റെ കഥ. തന്റെ പൂർവീകർക്ക് അതിന്റെ എന്താ പറയുക ചടങ്ങുകളൊക്കെ ചെയ്യാൻ പവിത്രീകരിക്കാൻ വേണ്ടി ഭഗീരഥൻ തപസ് ചെയ്തിട്ട് ആകാശഗംഗയാണ് അവിടെ നിന്ന് താഴത്തേക്ക് കൊണ്ടുവരണം, അതായത് ഭൂലോകത്തിലേക്ക് കൊണ്ടുവരാണ്. അതിനാണ്. അപ്പൊ ശരിക്കും ആ കാരണ സമുദ്രത്തിലെ ജലമാണ് ഗംഗ. അപ്പൊ കാരണ സമുദ്രം എവിടെ നിന്ന്, കാരണോദാശായ വിഷ്ണു എവിടെ നിന്ന് വന്നെന്ന് അറിയാം നമുക്ക്. അത് എവിടെ നിന്ന് വന്നിട്ടുള്ളത്? ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. അങ്ങനെയാണ് ആ കഥ പോണത്. അപ്പൊ നമ്മൾ ഇവിടെ ഇത്രയും നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുള്ളൂ, ഗംഗ എല്ലാത്തിനെയും പവിത്രീകരിക്കും. കാരണം ഭഗവാന്റെ പാദങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്, അല്ലെങ്കിൽ ഭഗവാന്റെ പാദങ്ങൾ ഗംഗയിൽ തൊട്ടിട്ടുണ്ട്. ഓക്കെ ഹരേഷ്ണ, അടുത്തത് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഭാരതീയ പുരാണം ഇങ്ങനെ നിഷ്കർഷിക്കുന്നു: ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ് ഒരു സാധനവും സ്വീകരിക്കരുത്. അതിന്റെ കാരണം എന്താണ്? ഭക്തിയുത സേവന തത്വങ്ങൾ നിഷേധിക്കരുത്, തനിക്കാവുന്നതിൽ കൂടുതൽ തീരുമാനങ്ങളും കൈക്കൊള്ളുന്നതുമാണ്. അതായത് ജപമാല 1000 തവണയെങ്കിലും ഉരുവിടണമെന്ന ഹരേകൃഷ്ണ മന്ത്രം ജപിക്കും എന്ന് പറയുന്നുണ്ടല്ലോ. അത് അടുത്തത് ക്വസ്റ്റ്യൻ ആൻസർ ആണത്. ഈ ക്വസ്റ്റ്യൻ ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കൽ എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തിട്ടുള്ളവർ അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ് ഒരു സാധനവും സ്വീകരിക്കരുത്. അപ്പൊ അതിലെ മെയിൻ പോയിന്റ് എന്താണ്? ഭക്തിയുത സേവനം ഗൗരവമായിട്ട് എടുത്തവര്, അതാണ് ആ പോയിന്റ്. മനസ്സിലായില്ലേ? ഭക്തിയുത സേവനം ഗൗരവമായിട്ട് എടുത്തവര്
എന്താണ് അത്യാവശ്യം വേണ്ടതിൽ കവിഞ്ഞ ഒരു അത്യാവശ്യം വേണ്ട മാത്രം സാധനങ്ങൾ സ്വീകരിക്കുക, അതിൽ കൂടുതൽ സ്വീകരിക്കരുത്. അപ്പൊ സ്വീകരിക്കരുത്. ഗൗരവമായിട്ട് എടുത്തവർ ഭക്തിയുത സേവനം ഗൗരവമായിട്ട് എടുത്തത് ഭൗതികതയുടെ ആവശ്യമുള്ളത് മാത്രം എടുക്കാൻ പാടുള്ളൂ. പലത് സാധനം ഉണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് മാത്രം, അത്യാവശ്യമുള്ളത് മാത്രം നമ്മ നിലനിൽപ്പിന് വേണ്ടി മാത്രമായിട്ട് ജീവിക്കാം. അതാണ്. അപ്പൊ ആവശ്യം, അതായത് അതിൽ മെയിൻ പോയിന്റ് എന്താണ്? ക്വസ്റ്റ്യൻസിൽ വരുന്നത് അതായിട്ടില്ല. ജപമാല ഒന്നല്ല ഇതില് സാധ്യമല്ലെങ്കിൽ അവരവരുടെ കഴിവിനനുസരിച്ചിട്ട് എണ്ണം കുറച്ചു കൊണ്ടുവരാം. അതടുത്തത് ഇതില് പറയണത് ശ്രദ്ധിക്കുക. ഇതില് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഗൗരവം ഭക്തിയുത സേവനം ഗൗരവമായി എടുത്തവർ. അതാണ് അതിന്റെ ആൻസർ. ഗൗരവമായിട്ട് എടുത്തുള്ളവർ കുറെ എഴുതണ്ട, കുറെ എഴുതണ്ട, കുറെ എഴുതി വെക്കാം നമുക്ക്. പക്ഷെ മെയിൻ പോയിന്റ് വിട്ടുപോകരുത്. ഓക്കെ, അടുത്തത് ആത്മീയ ജീവിതത്തിൽ നിഷ്ഠയുടെ പ്രാധാന്യം. ഒരിക്കൽ ഒരു തീരുമാനമെടുത്താൽ ആ നിഷ്ഠ പാലിച്ചേ പറ്റൂ. അത് ചെയ്തില്ലെങ്കിൽ അയാൾ ഉപേക്ഷക്കാരനാകും, വ്രതഭംഗം വരും. അത് ഭക്തിയുത സേവനത്തിന് കുറ്റകരമാണ്. എക്സാമ്പിൾ, 16 മാല ചൊല്ലാൻ തീരുമാനിച്ചാൽ അത് ചൊല്ലണം. അപ്പൊ നിഷ്ഠ അല്ലേ? അതെ, നിഷ്ഠയുടെ പ്രാധാന്യം. നിഷ്ഠയ്ക്കാണ്. നിഷ്ഠയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. അതാണ് നിഷ്ഠ. അതിനൊരു ഉദാഹരണമാണ് 16 ജപം. ജപമാലയിൽ ചൊല്ലണ മന്ത്രം എത്ര ഒരു നമ്മൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ മാറ്റരുത്. അതാണ് നിഷ്ഠ. പിന്നെ മാറ്റം വരുത്തരുത്. മനസ്സിലായില്ലേ? പറയുന്നുണ്ട്, ഒരു ദിവസം നമുക്ക് അത്രയും ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിറ്റേത് അതും കൂടി കൂടുതൽ ജപിക്കണം. അതല്ല, അത് നമുക്ക് വേണ്ട എക്സ്ക്യൂസ് ആണ്. നിഷ്ഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ മാറ്റം വരുത്താൻ പാടില്ല. പിന്നെ നമുക്ക് പറ്റാവുന്ന വരുന്നത് അടുത്ത കാര്യം. അത് ആ പോയിന്റ് എഴുതേണ്ടത്, ഒരു പ്രാവശ്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റം വരുത്താൻ പാടില്ല. നിഷ്ഠയുടെ പ്രാധാന്യം ചോദിച്ചത്. ഇപ്പം ധാർമ്മിക ജീവിതത്തിൽ പുരോഗതി നേടാൻ കഴിയുക എന്നതാണ് നിഷ്ഠയുടെ പ്രാധാന്യം. ഓക്കെ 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 ഓക്കെ. അപ്പൊ പ്രാധാന്യം അങ്ങോട്ട് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ പ്രാധാന്യത്തോണ്ട് പറയാം, അങ്ങനെ ധാർമ്മിക ജീവിതത്തിൽ പുരോഗതി നേടാൻ മാത്രമേ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. അതും ആ നിഷ്ഠ ഉണ്ടെങ്കിൽ മാത്രം, നമ്മൾ ഏറ്റെടുത്ത കാര്യം അതേപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയുകയുള്ളൂ. പ്രാധാന്യം കൂടെ പറയുമ്പോ അതും കൂടെ പറയാം. എന്താണ് ഒരിക്കലും കൂടെ പറഞ്ഞു പ്രഭുജി? അതായത് നമ്മൾ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിൽ മാറ്റം വരുത്താൻ പാടില്ല. ഏറ്റെടുത്ത കാര്യം പിന്നെ മാറ്റം വരുത്താൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഭക്തിയിൽ നമുക്ക് പുരോഗമിക്കാൻ കഴിയുകയുള്ളൂ. അടുത്തത് ഉപവാസ ദിവസം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? ഉപവാസ ദിവസം ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഗോവിന്ദ സ്മരണം, തിരുനാമ ജപവുമാണ്. സ്മരണം, ജപം. ഉപവാസ ദിവസം ഭഗവാനെ സ്മരിക്കുക, പിന്നെ ഭഗവാനെ ജപിക്കുക. അതെ, രണ്ട് കാര്യം. സ്മരണം, പിന്നെ നാമജപം, കീർത്തനം അല്ലെങ്കിൽ ജപം. ഗോവിന്ദ സ്മരണവും തിരുനാമ ജപവുമാണ്. ഗോവിന്ദ സ്മരണം, തിരുനാമ ജപം. ഓക്കെ, അടുത്തത്. ഒരു ഭക്തന്റെ പൂർവ്വപാപങ്ങളുടെ ശക്തി കുറയ്ക്കാൻ സഹായിക്കുന്നത് എന്തെല്ലാം? ഭക്തന്മാർ തുളസിച്ചെടിക്കും നെല്ലി വൃക്ഷത്തിനും വെള്ളമൊഴിക്കണമെന്ന് സ്കന്ദപുരാണം നിർദ്ദേശിക്കുന്നു. ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കണം, വൈഷ്ണവരെ പ്രണമിക്കുകയും അവരെ ധ്യാനിക്കുകയും വേണം. ഇതെല്ലാം പൂർവ്വപാപങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഭക്തനെ സഹായിക്കും. അപ്പൊ അതില് ഇതാ ഷോർട്ടായിട്ട് എഴുതുമ്പോ നെല്ലി വൃക്ഷത്തിൽ വെള്ളം ഒഴിക്കണം, ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിപ്പിക്കണം, വൈഷ്ണവരെ പ്രണമിക്കുകയും അവരെ ധ്യാനിക്കുകയും വേണം. ഇതെല്ലാമാണ്. അതെ. അപ്പൊ അതിൽ എഴുതുമ്പോ നെല്ലി, തുളസി ചെടി, പിന്നെ ഗോക്കള്, ബ്രാഹ്മണര്,
ഇവരെല്ലാവരെയും നമ്മ ആദരിച്ച് പരിചരിക്കണം. രണ്ടും വേണം. നമ്മ തുളസിനെ പ്രണമിക്കും അല്ലെ, ഇവിടെ പ്രണമുണ്ട്, പിന്നെ പരിചരിക്കുകയും ചെയ്യും അല്ലെ, വെള്ളം ഒഴിക്കും. അപ്പൊ രണ്ടും വേണം, പ്രണമിക്കുകയും ചെയ്യാം പരിചരിക്കുകയും ചെയ്യാം. ആരെ, നെല്ലിനാണെങ്കിലും തുളസിനാണെങ്കിലും അരയാലാണെങ്കിലും ഗോക്കളെ ആണെങ്കിലും ബ്രാഹ്മണരാണെങ്കിലും അവരെ പരിചരിക്കുക, അവരെ ആദരിക്കുക. ഇത് രണ്ടും നമ്മൾ ചെയ്യണം. ഏതിന്? അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പൂർവ്വ പാപശക്തി കുറയും. അതാണ് നമ്മളെ വീട്ടില് സാധാരണ എല്ലാവരുടെ വീട്ടില് നമ്മള് അത് നമ്മ അറിയാണ്ടാണ് നമുക്കറിയാം എല്ലാവരും വീട്ടിൽ തുളസി ഉണ്ടാവണതിന്റെ കാരണം അതാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ എന്തുകൊണ്ടാണ് തുളസി നമ്മളെ വീട്ടിൽ വെക്കുന്നതിന്റെ കാരണം എവിടെ പറഞ്ഞിട്ടുണ്ട്? നമുക്ക് സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള പല പുരാണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സ്കന്ദപുരാണത്തിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പാപം കുറയും. അപ്പൊ സാധാരണക്കാരെല്ലാവരും ഒന്നും പറ്റില്ലെങ്കിൽ ഒരു തുളസി ചെടിയെങ്കിലും നമ്മൾ വെക്കും. കാരണം നമുക്കറിയാം നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് അതിന്റെ കാര്യം. ഓക്കെ, അടുത്തത് ഭക്തിശൂന്യതയിലെ രണ്ടു തരക്കാർ ആരെല്ലാം? കൃഷ്ണന്റെ സർവേശ്വരത്തെ എതിർക്കുന്നവരാണ് ഒരു വിഭാഗം. തികഞ്ഞ ഭക്തിവാദികളും മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക സുഖാന്വേഷികളും കൃഷ്ണന്റെ സർവേശ്വരത്തെ ചോദ്യം ചെയ്യുന്നവരും അവൈഷ്ണവരും. രണ്ട് വിഭാഗം വളരെ സിമ്പിൾ ആയിട്ട് എഴുതാം. രണ്ട് വിഭാഗം. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിശൂന്യര്, ഇല്ല. ഒന്നാമത്തെ ഭക്തിശൂന്യര്, ഭഗവാനിൽ ഒരു ഭക്തിയില്ല. രണ്ടാമത്തെ എന്ന് പറഞ്ഞത് എന്താണ്? ഭൗതികവാദികൾ. കൃഷ്ണനെ എതിർക്കുന്നവരും ഭൗതികവാദികള്, ഒന്ന് ഭഗവാനെ എതിർക്കുന്നവര്, നിരീശ്വരവാദികള് അല്ലെങ്കിൽ ഭക്തിശൂന്യന്മാര്, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം നമുക്ക്. നിരീശ്വരവാദികളും ഭൗതികവാദികളും. എഴുതില്ലേ? അടുത്തത് കാത്യായന സംഹിതയിൽ പറയുന്നത് എന്താണ്? ഭഗവാന്റെ സർവാധിശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനന്മാരുമായി സഹവസിക്കുന്നതിനേക്കാൾ ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ്. ഇപ്പൊ കാത്യായന സംഹിത പറയുന്നത് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്, ഇങ്ങനെ നിരീശ്വരവാദികൾ കൂടെ ജീവിക്കുന്നതിനും വേണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മരണമാണ് തുല്യം, മരണമാണ് അതിനും ഭേദമെന്ന് പറയാണ്. അതാണ് കാരാഗ്രഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ് ഭേദം എന്ന് പറയുന്നത്. അതായത് നമ്മള് ഒരിക്കലും ഭഗവാന്റെ നിരീശ്വരവാദികളായിട്ട് കൂടുതലും കൂട്ടുകെട്ടിന് പോകരുത്. ഈവൻ ഭൗതികവാദികളായിട്ട് വീണ്ടും കുഴപ്പമില്ല, നിരീശ്വരവാദികളായിട്ട് കൂട്ടുകെട്ടിന് പോകരുത്. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തത്. എങ്ങനെയുള്ളവരെ എല്ലാം ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ഏതെങ്കിലും ഭൗതിക ലാഭം ഉദ്ദേശിച്ച ദേവന്മാരെ ആരാധിക്കുന്നവരെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ചോദ്യം പറഞ്ഞു കേട്ടില്ല മാതാജി പറഞ്ഞത്. എങ്ങനെയുള്ളവരെ എല്ലാം ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ഏതെങ്കിലും ഭൗതിക ലാഭം ഉദ്ദേശിച്ച് ദേവന്മാരെ ആരാധിക്കുന്നവരെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉദ്ദേശിച്ചിട്ട് ദേവന്മാരെ ആരാധിക്കുന്നവർ ഏതെങ്കിലും ഭൗതിക ലാഭം ഉദ്ദേശിക്കുന്നവരെ അത് മതി. ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി ദേവന്മാരെ ആരാധിക്കുന്നവരെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ പെടുത്തുകയില്ല. ഭൗതിക അവകാശത്തിന്. പക്ഷെ നമ്മൊരു ക്ഷേത്രത്തിൽ പോയി അവിടെ നമ്മൾ ഭക്തിക്കാണ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അപ്പോഴും ഭക്തനാണ് അവൻ. അവിടെ ചെന്നിട്ട് നമ്മൾ ആഗ്രഹങ്ങളാണ്, ഭൗതിക ആഗ്രഹങ്ങളാണ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ഭക്തനല്ല.
അവിടെ ദേവന്മാരുടെ ഉത്തമ ഭക്തന്മാരാണെങ്കിൽ അങ്ങനെയും കൂടെ പറയുന്നുണ്ട്. ഏത് അതിൽ പറഞ്ഞു ദേവന്മാർ ഉത്തമ ഭക്തനാണോ അതൊന്നുള്ള അവിടെ പ്രശ്നമില്ല. ഭൗതികമായിട്ടുള്ള ആവശ്യത്തിനാണ് നമ്മ ദേവന്മാരെ ഇരുത്തി ചെല്ലുന്നെങ്കിൽ നമ്മള് ഭക്തരല്ല. ദേവന്മാരെ എടുത്തു ഭൗതികമായ ലാഭത്തിന് വേണ്ടി പോകണമെന്നൊന്നും കുഴപ്പമില്ല. ദേവന്മാരെ പക്ഷെ ആരാധിക്കുന്നവർ ആവശ്യപ്പെടേണ്ടത് ഭക്തന്മാരുടെ ഭക്തി കൂട്ടത്തിൽ മാത്രമായിരിക്കണം. പരിഗണിക്കില്ല. അവരെ ഭക്തരായിട്ട് പരിഗണിക്കില്ല. എന്തുകൊണ്ട്? അവിടെ ചെന്നിട്ട് നമ്മുടെ വിശേഷം കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ചോദിച്ച് വാങ്ങിക്കണം, അല്ലെങ്കിൽ പറയണം. അത് നിൽക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭക്തരല്ല. അത്രേ ഉള്ളൂ. നമുക്ക് ചെയ്യാം. അത് നമ്മൾ വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചെയ്യണ വിഷമമൊന്നുമില്ല. പക്ഷെ ഭക്തരെന്നുള്ള ഭക്തരെ കാറ്റഗറിയിൽ വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധ ഭക്തർ. ഓക്കെ, അടുത്തത്. എന്നാൽ ഭഗവത്ഗീതയിൽ ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ച് ഉപാസകരെ കുറിച്ചും എന്താണ് പറയുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നവർ ആയെത്തുന്നത് ദേവന്മാരുടെ ലോകത്ത്, ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവത് ധാമത്തിലാണ് എത്തുന്നത്. നമുക്കറിയാവുന്നതാണ് അല്ലെ? ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരുടെ ലോകത്ത് ജനിക്കും, ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാന്റെ ഒപ്പം ജീവിക്കും. ഒന്നുകൂടെ പറഞ്ഞു തന്നിട്ട് ഗുരുജി. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരെ ലോകത്ത് ജനിക്കും, ഭഗവാന്റെ കൂടെ. ഭഗവാൻ ആരാധിക്കുന്നവർ ഭഗവാന്റെ ഒപ്പം ജീവിക്കും. അത് ഭഗവതിയിലുള്ള പോയിന്റ്സ് ഉണ്ട്. അത് യാന്തി ദേവരുദാൻ ദേവ പ്രധാനിയ എന്റെ പിതൃവൃത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകമില്ലേ? അതാണ്. കഴിഞ്ഞത്. അടുത്തത് ശ്രീമദ് ഭാഗവതം 7:13-8 എന്താണ് പറയുന്നത്? സന്യാസം സ്വീകരിച്ചാൽ അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത്. യഥാർത്ഥത്തിൽ കൃഷ്ണാബോധം അന്വേഷിച്ചെത്തിയവനാണോ ശിഷ്യത്വം തേടി വന്നിരിക്കുന്നത് എന്ന് സന്യാസി അയാളെ പരീക്ഷിച്ചറിയണം. അപ്പൊ ശിഷ്യന്മാരെ സന്യാസം സ്വീകരിച്ചാൽ അയോഗ്യരായ ശിഷ്യന്മാരെ സ്വീകരിക്കരുത്. അയോഗ്യരായ ശിഷ്യന്മാരെ അങ്ങനെ ആരെങ്കിലും ശിഷ്യന്മാരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെ പരീക്ഷിച്ചറിയണം. ഒന്ന്, അയോഗ്യരെ നമ്മൾ ശിഷ്യന്മാരാക്കരുത്. സന്യാസികൾക്കുള്ളതാണ്, ഉയർന്ന തലത്തിലുള്ളതാണ്. ഒരു സന്യാസി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വലിയ വലിയ കാര്യങ്ങൾ അവർക്കുണ്ട്. അതിൽ തന്നെ പറഞ്ഞ് ശിഷ്യന്മാരെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിഷ്യന്മാർക്ക് ചില യോഗ്യതകളുണ്ട്, അത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാണ്. അവരെ പരീക്ഷിക്കണം എന്നാ പറയുന്നത്. ഇത് ശരിയാണോ പ്രഭുജി? ഹരേ കൃഷ്ണ. സന്യാസം സ്വീകരിച്ച ആൾ അയോഗ്യരെ ശിഷ്യന്മാരെ സ്വീകരിക്കരുത്. അങ്ങനെയായാൽ അവരെ പരീക്ഷിക്കണം. അത്ര മതിയോ? അത്ര മതി. രണ്ട് കാര്യം. ഒന്ന്, അയോഗ്യരെ സ്വീകരിക്കരുത്. പിന്നെ അവരെ പരീക്ഷിക്കണം. എഴുതി അത് കഴിഞ്ഞോ? ഇനിയുണ്ടോ? 17-18 ദേവാരാധനയെ കുറിച്ച് വിശദമാക്കുക. അത് വായിച്ചോളൂ, ഞാൻ എഴുതിയിട്ടില്ല. എഴുതിയിട്ടില്ല, അതൊന്നും എടുത്തതാണല്ലോ. അതെന്തെടുത്തതായതുകൊണ്ട് എഴുതിയിട്ടാണ്. ഹരേ കൃഷ്ണ. ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. കൃഷ്ണൻ എല്ലാ ദേവന്മാരുടെയും അധിപനാണ്. അദ്ദേഹം സദാ ആരാധ്യനാണ്. എന്നാൽ ദേവന്മാരെ ബഹുമാനിക്കരുത് എന്ന് ഇതിനർത്ഥമില്ല. ചോദ്യം ഒന്നുകൂടെ പറഞ്ഞ്. ആരാധനയെ കുറിച്ച് വിശദമാക്കുക. എടുക്കുന്നത് അതിൽ ദേവാരാധനയില് ദേവന്മാരെ നിന്ദിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല.
ആ അവരെ മാനിക്കാൻ ധർമ്മബന്ധനാണ്. 2 പോയിന്റ് കൂടുതൽ എഴുതണ്ട. 2 പോയിന്റ് നിന്ദിക്കാൻ പാടില്ല, മാനിക്കണം. അവരെ മാനിക്കണം, നിന്ദിക്കാൻ പാടില്ല. 2 പോയിന്റ്. ഞാൻ വലിയ കൃഷ്ണഭക്തനാണ്, എനിക്കൊന്നും വേണ്ട, അത് ശരിയല്ല ഇത് ശരിയാന്നൊന്നും പറയാനുള്ള യാതൊരു അവകാശവും ഭക്തർക്കില്ല. പിന്നെ നമ്മളെ അവസ്ഥ നമ്മൾ ചിന്തിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തേത് അവരെ മാനിക്കാൻ തയ്യാറായിരിക്കണം. കാരണം അവര് പരിശുദ്ധ ഭക്തന്മാരാണ്. നമ്മളെ വെച്ച് നോക്കുമ്പോൾ നമ്മളിലും ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാരാണ് ദേവന്മാർ. അത് കാരണം കൊണ്ടാണ് അവർക്ക് ഭഗവാൻ അങ്ങനത്തെ ഭരണ ചുമതല കൊടുത്തിട്ടുള്ളത്. അതെപ്പോഴും നമ്മൾ ചിന്തിക്കണം. ദേവന്മാരെ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല, അവരെ മാനിക്കണം, കാരണം പരിശുദ്ധ ഭക്തൻ. അത് മതി. അത് മതി. 2 പോയിന്റ്. നിന്ദിക്കാൻ പാടില്ല, മാനിക്കണം. അവരെ ബഹുമാനിക്കണം. ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത് എന്നതിനെ കുറിച്ച് മഹാഭാരതം പറയുന്നത് എന്ത്? ജീവചൈതന്യങ്ങളിൽ ഒന്നിനും ഒരു തരത്തിലും വിഷമം ഉണ്ടാക്കാതെ സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളോടെന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനാകുന്നു. ജീവചൈതന്യങ്ങൾ ഒന്നിനെയും വേദിക്കരുത് എന്നതിനെ കുറിച്ച് മഹാഭാരതം പറയുന്നത് എന്ത്? എന്താ പറയുന്നത്? ജീവചൈതന്യങ്ങളെ ഒന്നിനെയും ഒരു തരത്തില് വിഷമം ഉണ്ടാക്കരുത്. അങ്ങനത്തെ ഉള്ള വ്യക്തി ഭഗവാന് പ്രിയങ്കരനായിരിക്കും. എല്ലാ ജീവചൈതന്യങ്ങളും, അത് മരമാണല്ലോ, അത് ചെടിയാണല്ലോ, അത് കിളിയാണല്ലോ, അത് കുഴപ്പമില്ല, അങ്ങനല്ല. നമ്മളെ പോലെ തന്നെ എല്ലാവർക്കും ആത്മാവുണ്ടെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സയൻസ് ഒന്നും കൂടെ ഡെവലപ്പ്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് മരങ്ങൾ തന്നെ തമ്മിൽ സംസാരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ ഒരു മരത്തിന് ഇത് വളം കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കും, ഈ ആ ഏരിയയിൽ ഉണ്ട്, ആ ഭാഗത്തേക്ക് വേര് കൊണ്ടുപോയിക്കോളെ. സയൻസ് ഇപ്പൊ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അവര് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് താഴത്ത്, അതായത് മണ്ണിന്റെ അടിയിൽ കൂടെ അവര് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അങ്ങനെ പല നമുക്കറിയാത്തത് എന്ന് പറഞ്ഞത് ആചാര്യന്മാർക്കൊക്കെ പണ്ടേ അറിയായിരുന്നു. ഇപ്പോഴത്തെ സയൻസ് ഇങ്ങനെ കണ്ടുപിടിച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇത് കണ്ടുപിടിച്ച് ലാസ്റ്റ് ഇവരെത്തും. അത് ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഒരു കിഴങ്ങ് പറിച്ച് തിന്നാനായിട്ട് നോക്കുമ്പോ ആ കിഴങ്ങ് രാം എന്ന് എഴുതിയേക്കുന്ന മാതിരി അത് ഫോട്ടോ കാണിക്കണ്ടായിരുന്നു. കിഴങ്ങ് അങ്ങനെ രാമാന്ന് എഴുതിയേക്കുന്നത്, ശരിക്കും ഹിന്ദിയില് രാമാന്ന് എഴുതിയേക്കുന്നത്. ശരിയായിരിക്കാം. പക്ഷെ കുറച്ച് നമ്മള് അതിന് ശ്രദ്ധിക്കാം. പക്ഷെ കുറെ സയൻസ്, കറക്റ്റ് ആയിട്ടുള്ള സയൻസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അറിയാം, പല കാര്യങ്ങളും നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല. പല കാര്യം ഞാനിപ്പോ അത് പറഞ്ഞപ്പോൾ ചോദ്യം കഴിഞ്ഞില്ല, ക്ലാസ് കഴിഞ്ഞില്ല. കഴിഞ്ഞല്ലോ. അതായത് ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. ഭഗവാന് പ്രിയങ്കരനായി ഉള്ള പിതാവ് സന്താനങ്ങൾ എന്ന പോലെ ഒരു തവണ കൂടി ക്ലാസ് കേട്ടാൽ എഴുതാൻ കഴിയില്ല. പ്രിയങ്കരമായിത്തീരും. 1 പോയിന്റ് എഴുതുന്നതില് ഹരേ കൃഷ്ണ 1 2 പോയിന്റ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവചൈതന്യം ഒരു തരത്തിന് വിഷമിക്കരുത്, അങ്ങനെയുള്ള വ്യക്തി ഭഗവാന് പ്രിയങ്കരനായിത്തീരും. സൗണ്ട് കുറച്ചണേ, കേൾക്കൂല. അപ്പൊ അത് നിങ്ങളെ സമയത്ത് ശ്രദ്ധിച്ചിട്ടല്ലേ അത്? ജീവചൈതന്യങ്ങളെ വിഷമിക്കുന്ന വ്യക്തികൾക്ക് ഭഗവാനെ പെട്ടെന്ന് കിട്ടൂല. ഇപ്പുറത്തെ ഒരു സൈഡിൽ കൂടെ അഹിംസയും അപ്പുറത്തെ ഒരു സൈഡിൽ കൂടെ ഹിംസ ചെയ്യുന്ന വ്യക്തികൾ, അതിന് ഉദ്ദേശിക്കുന്നത്. അതാണ് ആ പോയിന്റ് വരുന്നത്. അത് മഹാഭാരതത്തിൽ പറഞ്ഞു. അങ്ങനെ പല പുരാണങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഒരു പുരാണം കോട്ട് ചെയ്ത് മാത്രം. പ്രഭുജി പറഞ്ഞ ജീവജീവികളിൽ ഒന്നിനെയും ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്, ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായിത്തീരുന്നു. ശുദ്ധഹൃദയര് ഭഗവാന് പ്രിയങ്കരനായിത്തീരും. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞാൽ വല്ല സംശയം ഉണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ
കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. കഴിഞ്ഞല്ലേ അല്ലേ? എന്തെങ്കിലും പിന്നെ ഉണ്ടെങ്കിൽ വീഡിയോ നോക്കാം, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ ചോദിക്കാം കേട്ടോ. നോട്ട് ചെയ്ത് പോകണം. ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് ക്ലിയർ ആവാം. ഹരേഷ്, അപ്പൊ നമുക്ക് നിർത്താം. ഞാനൊരു ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കാം, നാളെ ഹോംവർക്ക് ചെയ്യാം. ഓക്കെ? അതായത് ഞാനും അത് നോക്കിക്കൊണ്ടിരിക്കാൻ, എനിക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല. പഞ്ചഭൂതങ്ങൾ അല്ലേ? നമ്മളെ ശരീരം എന്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്? പഞ്ചഭൂതങ്ങൾ. ശരീരം, സ്ഥൂല ശരീരം. നമുക്ക് എത്ര ശരീരം ഉണ്ട്? രണ്ട് ശരീരം ഉണ്ടല്ലോ. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത് പഞ്ചശരീരം നമുക്ക് കാണുന്നത് അല്ലെ? പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഭൂമി, ഭൂമി, ജല, അഗ്നി, വായു, ആകാശം. 5 കാര്യങ്ങളുണ്ട് അല്ലേ? ഓക്കെ. നമുക്ക് ഭൂമി, മണ്ണ് കൂട്ടാം. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ട്, അങ്ങനത്തെ അംശങ്ങളുണ്ട്. അഗ്നി, വായു ഉണ്ടെന്ന് കൂട്ടാം നമുക്ക്. ജലം ഉണ്ടെന്ന് കൂട്ടാം, ജലം ഉണ്ട് നമ്മളെ ശരീരത്തിൽ. ആകാശം, അതെങ്ങനെയാണ് വരുന്നത്? ആകാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരം അതുകൊണ്ടാണ് നിർമ്മിച്ചെന്ന് പറയുന്നുണ്ട്. ആകാശം കൊണ്ട് എങ്ങനെ നമ്മളെ ശരീരം നിർമ്മിക്കാം? നമ്മള് ജീവിക്കുന്നത് ഓക്സിജൻ ആണോ? നമ്മ ജീവിക്കണ നമ്മളെ നിർമ്മിച്ചിട്ടുള്ള അതുകൊണ്ടാണെന്ന് പറയുന്നത്. ഓക്സിജൻ എന്ന് പറയുമ്പോൾ വായിലേക്ക് പോയി, അതൊക്കെ മനസ്സിലായി? നമ്മുടെ മൈൻഡ് അല്ല, ഞാൻ ആകാശം ചോദിച്ച. ആകാശം ഉണ്ട് നമ്മളെ ശരീരത്തിൽ എന്ന് പറയും. ആകാശം എവിടെ? നമ്മുടെ ശരീരം. ആകാശം കൊണ്ട് നിർമ്മിച്ചെന്ന് പറയുന്നത്. ആകാശം കൊണ്ട് നിർമ്മിച്ചു എന്നാണ് പറഞ്ഞത്. ജലം കൊണ്ട് നിർമ്മിച്ചെന്നാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ബുദ്ധി അനുസരിച്ച് ഭഗവാൻ നിർമ്മിച്ചതല്ലോ പ്രഭുജി. സ്ഥൂല ശരീരം ഭഗവാൻ നിർമ്മിച്ചാണ്. അതായത് സൃഷ്ടിയിൽ വരുമ്പോ ബ്രഹ്മാവ് എന്നാലും പറയാം നമുക്ക്.